ഹലോ, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മിക്സഡ് ഫ്രൈഡ് റൈസ് ആണ്. ഇത് ഞാൻ സ്റ്റൗ ടോപ്പിലല്ല ചെയ്തിട്ടുള്ളത്, മൈക്രോവേവിലാണ്. അപ്പോൾ മൈക്രോവേവിൽ എങ്ങനെയാണ് ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക എന്നുള്ളത് വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് ബസ്മതി റൈസ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 20 മിനിറ്റ് നേരം കുതിർത്ത് വെക്കണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി 1/2 ടീസ്പൂൺ നന്നായിട്ട് ചോപ്പ് ചെയ്തത്, സെലറി ചോപ്പ് ചെയ്തത്, സ്പ്രിംഗ് ഓണിയൻ ബൾബ് ചോപ്പ് ചെയ്തത് 2 ടീസ്പൂൺ. സ്പ്രിംഗ് ഓണിയൻ്റെ അടിഭാഗമാണ് ബൾബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സവാള ചോപ്പ് ചെയ്തത് ചേർത്താലും മതി. പിന്നെ വേണ്ടത് വെജിറ്റബിൾസ് ആണ്. വെജിറ്റബിൾസ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ബീൻസ്, ക്യാരറ്റ്, ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ വേണമെങ്കിൽ ഫ്രോസൺ ഗ്രീൻ പീസ് ഇടാം, കോൺ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാവുന്നതാണ്. പിന്നെ കുറച്ച് ബോൺലെസ് ചിക്കനും എടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് നേരം കുതിർത്ത അരി വെള്ളം വാലാനായിട്ട് മാറ്റി വെച്ചതാണ്. ഒരു മൈക്രോ പ്രൂഫ് ആയിട്ടുള്ള പാത്രം എടുക്കുക. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, സെലറി ചോപ്പ് ചെയ്തത്, സ്പ്രിംഗ് ഓണിയൻ്റെ ബൾബ് ചോപ്പ് ചെയ്തത് എല്ലാം കൂടെ ഇട്ടതിന് ശേഷം മൈക്രോവേവിലേക്ക് മാറ്റിയിട്ട് 1 മിനിറ്റ് സമയം കൊടുത്താൽ മതി. മൈക്രോവേവിൽ ഹൈ പവറിലാണ് നമ്മൾ വെക്കേണ്ടത്. അത് വെച്ചതിന് ശേഷം സമയം കൊടുക്കുക. മൈക്രോ ബട്ടൺ അമർത്തുമ്പോൾ വരുന്ന പവറാണ് ഹൈ പവർ. മൈക്രോ ബട്ടൺ അമർത്തുമ്പോൾ 900 എന്ന് വരും, അതാണ് ഹൈ പവർ. അതിന് ശേഷം സമയം കൊടുക്കുക. അതിന് ശേഷം സ്റ്റാർട്ട് അമർത്തുക. 1 മിനിറ്റ് സമയത്തിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. സെലറി, സ്പ്രിംഗ് ഓണിയനൊക്കെ നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ഫ്ലേവർ കിട്ടുന്നു മാത്രം. മൈക്രോ പ്രൂഫായിട്ടുള്ള പാത്രം എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അരി കുതിർത്ത് വെക്കണം. കുതിർത്ത് വെച്ചാൽ മാത്രമേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. 2 കപ്പ് വെള്ളമാണ് ചേർക്കേണ്ടത്. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ഏത് കപ്പിലാണോ അളവെടുക്കുന്നത് അതിൽ തന്നെ വെള്ളവും അളക്കാൻ ശ്രദ്ധിക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പിൻ്റെ അളവൊക്കെ ചെക്ക് ചെയ്യണം. ഈ സമയത്ത് തന്നെ ഉപ്പ് കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ ശരിയാവില്ല. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഓവനിലേക്ക് മാറ്റാം. മൂടിയുള്ള പാത്രമാണെങ്കിൽ മാത്രം മൂടി വെക്കുക, അല്ലെങ്കിൽ മൂടണമെന്ന് നിർബന്ധമില്ല. ഹൈ പവറിൽ 13 മിനിറ്റാണ് നമുക്ക് സമയം കൊടുക്കേണ്ടത്. 13 മിനിറ്റ് അമർത്തിയതിന് ശേഷം സ്റ്റാർട്ട് അമർത്തുക. അപ്പോൾ 13 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് റെഡി ആയിട്ട് കിട്ടും. 2 മുട്ട കൂടി ചേർക്കുന്നുണ്ട്, അതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ട് എടുക്കാം. ചിക്കനും മുട്ടയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. 13 മിനിറ്റിന് ശേഷം നമ്മുടെ റൈസ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഓവൻ ബീപ്പ് സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓവൻ ഓഫ് ചെയ്തിടുക. അതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഓവണിന് കുക്ക് ചെയ്ത സാധനം പുറത്തെടുക്കാവൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. മൈക്രോവേവ് ഓവൻ വാങ്ങുമ്പോൾ തന്നെ ചിലപ്പം പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് പാത്രങ്ങൾ കിട്ടും. അതും നമുക്ക് ഓവനിൽ യൂസ് ചെയ്യാവുന്നതാണ്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ സോയാ സോസും ആഡ് ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരൊറ്റ ബൗളിൽ തന്നെ എല്ലാ
കാര്യങ്ങളും ചെയ്യണോണ്ട് ഒരുപാട് പാത്രം കഴുകേണ്ട ഒരു ബുദ്ധിമുട്ടൊന്നും ഓവനിൽ ചെയ്യുമ്പോൾ ഉണ്ടാവില്ല. നല്ല സോഫ്റ്റായിരിക്കും. ഒട്ടിപ്പിടിക്കാത്ത നല്ല റൈസായിട്ട് തന്നെ കിട്ടും. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ലീഫ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇതുവരെ ഓവൻ ഡയറ്റും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.